ഇങ്ങനെ കാണാൻ നല്ല അടിപൊളിയായിട്ടില്ലേ? ഇത് ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടില്ല, റോഡ് പണി നടക്കണ വയറ് മാറ്റം കേട്ടോ, കറണ്ട് ലൈന്. ഇവിടുത്തെ എല്ലാ വീടുകൾക്കും വീടിൻ്റെ പുറത്താണ് മീറ്റർ ബോക്സ് ഉണ്ടാവുക. നമ്മളിത് എല്ലാതും പിന്നാമ്പുറത്തിനുണ്ടാവും, വീടിൻ്റെ ഇവിടെ ഉണ്ടാവും. ഇത് അവിടെ നിന്ന് വരുന്ന കേട്ടോ ഉണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോവും. ആ താഴെ കണ്ടോ, അത്രയും അവിടെ നിന്നാണ് ഇത് വരുന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലും വലിയ ബോക്സ് ഉണ്ട്, കറണ്ട് ബോക്സ് നമ്മുടെ നാട്ടിൽ ഇല്ല പോലെ തന്നെ. അപ്പോൾ ഇത് അവിടെ നിന്ന് വരികയാണ്, ഒരു താഴെ താഴേക്ക് റോഡ് പോകുന്നുണ്ട് അവിടെ നിന്ന്. ഇപ്പോൾ ഇവിടെ പണി ഏകദേശം കഴിക്കണം. നമുക്കിത് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല, ആൾക്കാരെ അറിയാതെ നമ്മൾ വീഡിയോ എടുക്കണം.